Hello everyone, good morning, happy and blessed Friday. അപ്പോ എല്ലാവർക്കും വെള്ളിയാഴ്ചയായി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അലങ്കാരം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം, വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരൂ, നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാപ്സിക്കം കൊണ്ടാണ് സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സൂപ്പർ ആയിരിക്കും. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ പരിപ്പ് യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ സാമ്പാറ് ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നന്നായിരിക്കും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും സാമ്പാർ കഴിക്കാറുണ്ട്, ക്യാപ്സിക്കം ഇട്ട സാമ്പാർ കഴിക്കാറുണ്ട്. ചോറിൻ്റെ കൂടെയും സൂപ്പർ ആയിരിക്കും കഴിക്കാൻ, ഈവൻ ചപ്പാത്തിൻ്റെ കൂടെ അടക്കം സൂപ്പർ ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിച്ച് കാണിച്ചു തരുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് കാണിച്ചു തരാനായിട്ടുള്ള രീതിയിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കഴിച്ചു കാണിക്കാത്തതുകൊണ്ട് ഒരുപാട് പേര് അതിന് വിഷമം വിചാരിക്കും. ഒന്നും വിചാരിക്കണ്ട, ചില ദിവസങ്ങൾ പറ്റാറില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഉണ്ടാക്കാം ക്യാപ്സിക്കം സാമ്പാർ. ഓക്കെ, നമുക്ക് ഉണ്ടാക്കാം ക്യാപ്സിക്കം സാമ്പാർ. അപ്പൊ ഇതിന് ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നിലക്കടലയുടെ എണ്ണയാണ്. അപ്പൊ കടലെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോളൂ. കടലെണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു വലിയ സൈസ് രണ്ട് ക്യാപ്സിക്കം മുറിച്ച് വെച്ചിട്ടുണ്ട്, വലുത് വലുതാക്കിയിട്ട്. ഒരു പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, മറ്റേ തക്കാളി രണ്ടെണ്ണം വലുത്, സവോള മീഡിയം സൈസ്. ആദ്യം ഒരു പച്ചമുളകും നാലല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് എണ്ണ നന്നായിട്ട് കായണ സമയത്ത് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ മുറിച്ച് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവോള ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്നൊന്ന് വാടിക്കഴിഞ്ഞു എന്ന് കാണുന്ന സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലപോലെ പഴുത്ത രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആ തക്കാളിയും വലുത് വലുതായിട്ട് തന്നെ യൂസ് ചെയ്യുക, കട്ട് ചെയ്യാൻ നോക്കുക. എന്നാലേ കടിക്കാൻ നല്ല സുഖം ഉണ്ടാവുള്ളൂ കഴിക്കാനും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടു എന്ന് കണ്ടതിന് ശേഷം അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം. ക്യാപ്സിക്കവും ഞാൻ വലുത് വലുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ഉള്ളിലത്തെ കംപ്ലീറ്റ് അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ക്യാപ്സിക്കവും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ സാമ്പാറാണ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പച്ചയാണ്. നിങ്ങൾക്ക് ഇനി എന്ത് കളർ ക്യാപ്സിക്കം കിട്ടുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കുന്നു. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒന്നര സ്പൂണോളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ പൊടിയാണ്. ഞാൻ ഓൾറെഡി സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്, വീട്ടിലുണ്ടാക്കുക എന്നുള്ളത് ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ പോയി കാണുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റുന്നു. ആ മസാലയിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ക്യാപ്സിക്കവും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ലൈറ്റായിട്ടൊന്ന് വേവണം. എന്നിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോകണം. അതുവരയ്ക്കും അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. നന്നായിട്ട് 10 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് അധികം എല്ലാം ഒന്നും ഉടഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലോ എല്ലാം ഒന്ന് വെന്തിട്ടുണ്ടാവും. നമുക്ക് ഈ ഉടഞ്ഞ പോലെ ഒന്നും വേണ്ട കേട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത് കറക്റ്റായിട്ട് ഒന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ടൊന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ വലിയ നാരങ്ങ വലുപ്പത്തിനുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒഴിക്കുന്നു.
എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് അവിടെ തിളക്കട്ടെ. ഈ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിന് അരപ്പിടി തേങ്ങ വെറുതെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്ത് ആ ഒരു തേങ്ങയും കൂടിയിട്ട് ഇതിലേക്ക് ഒന്ന് ചേർത്തിയിട്ട് ആ മിക്സിയും കൂടി ഒന്ന് ഒലുമ്പിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം മിക്സിയും കൂടി ഒന്ന് ഒലുമ്പിയിട്ട് അതും കൂടി ചേർത്തിട്ട് ഒന്ന് തിളക്കാൻ വയ്ക്കുക. അപ്പോൾ ഈ തേങ്ങയും പുളിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് ആ തേങ്ങയൊക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് നന്നായിട്ടൊന്ന് കുറുകും സാമ്പാർ. അപ്പോൾ ഈ ഒരു കുറുക്കത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, ഇല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോക്കൂ, ഞാനിവിടെ പരിപ്പ് ഉപയോഗിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പരിപ്പ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് പരിപ്പ് ഇട്ടിട്ട് തിളപ്പിക്കാം. ഓക്കെ, അപ്പോൾ അതവിടെ തിളച്ചുകൊണ്ടിരിക്കട്ടെ. ഇനി ഇതേമാതിരി തന്നെ നമ്മുടെ കടല എണ്ണയിൽ കടുക് ഉലുവ ആൻഡ് വറ്റൽമുളക് ആൻഡ് കരുവേപ്പില ഇതെല്ലാം കൂടിയിട്ട് കായപ്പൊടിയും കൂടി നല്ലോണം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കടുവറ നന്നായിട്ട് അതൊന്ന് ആയിക്കഴിഞ്ഞു എന്ന് കാണുന്ന സമയത്ത് കായപ്പൊടി മറക്ക. നല്ലപോലെ കായപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് അതെല്ലാം കൂടിയിട്ട് ഒന്ന് കടുവറ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ സാമ്പാറിലേക്ക് നമ്മൾ എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇതും കൂടി കടന്ന് ഒരു 5 മിനിറ്റ് തിളയ്ക്കണം. അങ്ങനെയാണ് കണക്ക്. അതായത് ഇത് ഇട്ടതോട് കൂടിയിട്ട് നമ്മൾ ഓഫാക്കണമൊന്നുമില്ല. എന്നിട്ട് ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായി തിളച്ചു എന്ന് കാണുന്ന സമയത്ത് അടിപൊളിയായിട്ടുള്ള ക്യാപ്സിക്കം സാമ്പാർ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു സാമ്പാർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. വീണ്ടും പറഞ്ഞ മാതിരി ഈ ഒരു വീഡിയോയിൽ കഴിച്ച് കാണിക്കാത്തതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങളിത് കാണുക, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എത്രയും വേഗം എനിക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ കമൻസ് ഇടാൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.